السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على رسول الله وعلى آله وأصحابه واتباعه الفائزين برضا، أما بعد. സ്നേഹം ഉള്ള സുഹൃത്തുക്കളെ, പലരും ഉന്നയിക്കുന്ന ഒരു സംശയമാണ്, ഒരാൾ നിസ്കാരം നിർവഹിച്ചതിന് ശേഷം, ഫർളായ നിസ്കാരം നിർവഹിച്ചതിന് ശേഷം മറ്റൊരാൾക്ക് നിസ്കരിക്കാൻ വേണ്ടിയോ, അല്ലെങ്കിൽ ജമാഅത്തായി നിസ്കരിച്ച ആൾക്ക് മറ്റൊരു ജമാഅത്തിലോ വീണ്ടും ഫർള് നിസ്കാരം തുടർന്ന് നിസ്കരിക്കാൻ പറ്റുമോ, ആവർത്തിക്കാൻ പറ്റുമോ എന്ന് പലരും അന്വേഷിക്കാറുണ്ട്. അത് പലർക്കും സംശയമാണ്. ഒരു വട്ടം നിസ്കരിച്ചാൽ പിന്നെ നിസ്കരിക്കാൻ പറ്റുമോ, അല്ലെങ്കിൽ എത്ര തവണ നിസ്കരിക്കാം, ആവർത്തിക്കാം എന്നതിനെക്കുറിച്ച്. എന്നാൽ ഇതിൽ ഖതീബ് ഷർബീനി അത് സംബന്ധമായി മിൻഹാജ് ഉദ്ധരിച്ചുകൊണ്ട് അദ്ദേഹം സമർത്ഥിക്കുന്നത് കാണാം. വയുസല്ലി വയുസന്നുലിൽ മുസല്ലി സ്വലാത്തൻ മക്തൂബത്തൻ മുഅദ്ദാത്തൻ വഹ്ദഹു വകദ ജമാഅത്തൻ ഫിൽ സഹി ഇആദതുഹ മർറത്തൻ ഫഖത് മഅ ജമാഅത്തിൻ യുദ്രികുഹ ഫിൽ വഖത്ത് വയുസന്നു സുന്നത്താക്കപ്പെടും ലിൽ മുസല്ലി നിസ്കരിച്ചവനിക്ക് സ്വലാത്തൻ മക്തൂബത്തൻ ഫർളാക്കപ്പെട്ട നിസ്കാരം നിസ്കരിച്ചു വക്ത് നിശ്ചയിക്കപ്പെട്ട അഞ്ച് നിസ്കാരങ്ങൾ ആ അഞ്ച് നിസ്കാരങ്ങളിൽ നിന്നൊന്ന് നിസ്കരിച്ച ആൾക്ക് സുന്നത്താക്കപ്പെടും മുഅദ്ദാത്തൻ അതാ ആയിട്ട് വക്തിൽ തന്നെ നിസ്കരിച്ചു ളുഹ്ർ ഒരാൾ ളുഹ്റിന്റെ സമയത്ത് തന്നെ നിസ്കരിച്ചു ഉദാഹരണം വഹ്ദഹു ഒറ്റക്കാണ് ഒരാൾ നിസ്കരിച്ചത് ആദ്യം അവൻ നിസ്കരിക്കുമ്പോൾ അവനക്ക് ജമാഅത്ത് കിട്ടിയിട്ടില്ല ഒറ്റക്കാണ് നിസ്കരിച്ചതു വക്കദാ ജമാഅത്തൻ ഇനി ഒറ്റക്കല്ല ഒരാൾ ആദ്യം നിസ്കരിച്ചത് ജമാഅത്തായിട്ട് തന്നെയാണ് എന്നാൽ ഫിൽ അസഹി അസഹായ കൗലടിസ്ഥാനത്തിൽ ജമാഅത്തായിട്ടാണ് നിസ്കരിച്ചത് എന്നാൽ തന്നെയും ആ നിസ്കരിച്ച ആൾക്ക് സുന്നത്തുണ്ട് ഇആദതുഹ അദ്ദേഹത്തിന്റെ ആ നിർവഹിച്ച നിസ്കാരത്തിനെ ആവർത്തിക്കൽ സുന്നത്തുണ്ട് മറത്തൻ ഫഖത് ഒരു തവണ മാത്രം ഒരു തവണ ആവർത്തിക്കുക ഫർള് നിസ്കാരം ആവർത്തിക്കുകയാണെങ്കിൽ അതിന്റെ നിബന്ധന ഒരു തവണ മാത്രമേ ആവർത്തിക്കാൻ പാടുള്ളൂ അതുപോലെ വഖ്തിൽ മാത്രമേ പറ്റുള്ളൂ ളുഹറിന്റെ ടൈം കഴിഞ്ഞിട്ട് അസറിന്റെ ടൈമിൽ ഒരാൾ നിസ്കരിക്കാൻ വേണ്ടി വരികയാണ് അവിടെ അദ്ദേഹത്തിനോട് ആവശ്യപ്പെടാൻ ആവർത്തിക്കാൻ എന്നാൽ അതിന് ചാൻസ് ഇല്ല എങ്ങനെയാണ് അദ്ദേഹം ആവർത്തിക്കേണ്ടത് മാ ജമാഅത്തിൻ യുദിരിക്കുഹ അദ്ദേഹത്തിന് ലഭ്യമാക്കാൻ പറ്റുന്ന ജമാഅത്തോടുകൂടെ ആവർത്തിക്കാം ഫിൽ വഖ്തി ആ ഓരോ നിസ്കാരത്തിന്റെ വക്കത്തിൽ ളുഹറിനെ ളുഹറിന്റെ സമയത്ത് ആവർത്തിക്കാം മഗ്രിബിനെ മഗ്രിബിന്റെ സമയത്ത് ആവർത്തിക്കാം ഇങ്ങനെ അഞ്ച് വക്കത്തും ആ അതതിന്റെ സമയങ്ങളിൽ ആവർത്തിക്കാം എന്ന് മഹാനായ ഖതീബ് ഷർബീനി മുഗ്നി ഒന്നാം വാള്യം 233 പേജിൽ വിശദീകരിച്ചതായി നമുക്ക് കാണാൻ കഴിയും. അപ്പോൾ ആദ്യം ഇമാമിനോടുകൂടെയാണെങ്കിലും ശരി, അല്ല ഒറ്റക്കാണെങ്കിലും ശരി, ഒറ്റക്കായാലും പിന്നെ ഏതായാലും മടക്കണമെന്ന് തന്നെയാണ് പണ്ഡിതന്മാർ പറയുന്നത്. ജമാഅത്തിലായി ആദ്യം നിസ്കരിച്ചവനാണെങ്കിലും ഏറ്റവും പ്രബലമായ കൗലടിസ്ഥാനത്തിൽ വേറെ ഒരു ജമാഅത്ത് കിട്ടുന്നുണ്ട് എങ്കിൽ അദ്ദേഹത്തിനും മടക്കൽ സുന്നത്ത് തന്നെയാണ് എന്നാണ് മഹാനായ ഷർബീനി ഖതീബ് ഷർബീനി മുഗ്നിയിൽ പറഞ്ഞത്. ഇനി ആവർത്തിക്കുന്ന സമയം, ഒരാളിപ്പോ നിസ്കരിച്ചത് അതിന്റെ ക്ലിയർ ഉള്ള സമയത്താണ്. ഇനി ഓരോ ചില സമയങ്ങൾ കറാഹത്തായ വക്കത്തുകളുണ്ടല്ലോ നിസ്കരിക്കാൻ, അപ്പൊ കറാഹത്തായ ഒരു വക്കത്തിൽ വന്നിട്ടാണ് ഒരാള് ആവർത്തിക്കേണ്ട ഒരവസ്ഥ വന്നതെങ്കിൽ അപ്പോഴാണെങ്കിലും അതിന് കുഴപ്പമില്ല എന്ന് തുടർന്ന് മുഗ്നി പറയുന്നു. ഒലവ് കാനൽ വക്കത്തു വക്കത്ത കറാഹത്തിൻ ആ നിസ്കാരം ആവർത്തിക്കാൻ വേണ്ടി അദ്ദേഹം തെരഞ്ഞെടുത്ത സമയം കറാഹത്തിന് ടൈം ആണെങ്കിൽ തന്നെയും കുഴപ്പമില്ല, സുന്നത്ത് തന്നെയാണ്. ഔ കാന ഇമാമു സാനിയത്തി അല്ലെങ്കിൽ രണ്ടാമത് ജമാഅത്ത് നടത്താൻ വേണ്ടി വന്ന ഇമാമായി മഫ്ദൂലൻ ആദ്യത്തെ ആളത്ര പവറുള്ള ആളൊന്നല്ല, ആദ്യമുള്ളത് ഒന്നാമത്തെ ഇമാമാണ്, നിശ്ചയില്ല തിരുവാടുള്ള ഇമാമാണ്, ഫളുള്ള ആളാണ്. അയാളെക്കാളും ഗ്രേഡിൽ കുറച്ച് കുറവുള്ള ആളാണ് രണ്ടാമത്തെ ജമാഅത്തിന് വന്നത് എങ്കിൽ പോലും ആ രണ്ടാമത്തെ ജമാഅത്തിന്റെ കൂടെ ഒന്ന് മടക്കാവുന്നതാണ്, മടക്കൽ സുന്നത്താണ്. ആ മടക്കുന്നത് കറാഹത്തായ നിസ്കാരം കറാഹത്തായ ടൈമിലാണെങ്കിൽ പോലും മടക്കാം. ഇതിനെന്താണ് തെളിവ്?
അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ഉദ്ധരിക്കപ്പെട്ട ഒരു ഹദീസാണ്. ലിഅന്നഹു സല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സ്വല്ല സുബഹ സുബഹ നിസ്കാരം നിർവഹിച്ചു. ഫറആ റജുലൈൻ, അപ്പൊ രണ്ടാളുകളെ അവിടെ കണ്ടു. ലം യുസല്ലിയാ മാഹു, നബിയോടുകൂടെ അവർ രണ്ടുപേരും നിസ്കരിച്ചിട്ടില്ല. രണ്ടാളവിടെ സുബഹ നിസ്കരിച്ചപ്പോൾ രണ്ടാളും നിസ്കരിക്കാതെ ഇങ്ങനെ ബാക്കിലിങ്ങനെ ചുറ്റിത്തിരിഞ്ഞടക്കുന്നുണ്ട്. ചുറ്റിത്തിരിഞ്ഞടക്കാന്നല്ല, അവിടെ കണ്ടു. ഫഖാല, അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ചോദിച്ചു, മാ മനഅകുമ അൻ തുസല്ലിയാ മഅനാ, നിങ്ങൾക്കെന്താ നമ്മോടുകൂടെ നിസ്കരിക്കാൻ തടസ്സമുള്ളത് രണ്ടുപേർക്കും എന്ന് ചോദിച്ചു. ഖാല, അപ്പോൾ അവർ രണ്ടുപേരും പറഞ്ഞു, സല്ലൈനാ ഫീ റിഹാലിനാ, ഞങ്ങൾ ഞങ്ങളുടെ യാത്രയിൽ നിന്ന് അല്ലെങ്കിൽ ഞങ്ങളുടെ വീടുകളിൽ നിന്ന് ഞങ്ങൾ നിസ്കരിച്ചിരിക്കുന്നു, ഞങ്ങൾ നിസ്കരിച്ചു വരികയാണ് എന്ന് പറഞ്ഞു. ഫഖാൽ, അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ഇദാ സല്ലൈതുമാ ഫീ റിഹാലികുമാ സുമ്മ അതൈതുമാ മസ്ജിദ ജമാഅത്തിൻ ഫസല്ലിയാ മഅഹും ഫഇന്നഹാ ലകുമാ നാഫില. എന്നാൽ ഇദാ സല്ലൈതുമാ ഫീ റിഹാലികുമാ, നിങ്ങൾ നിങ്ങളുടെ യാത്രയിലോ നിങ്ങളുടെ വീട്ടിൽ നിന്നോ രണ്ടുപേരും നിസ്കരിച്ചാൽ, സുമ്മ അതൈതുമാ, പിന്നെ നിങ്ങൾ രണ്ടുപേരും ചെന്നാലും മസ്ജിദ ജമാഅത്തിൻ, ജമാഅത്ത് നടക്കുന്ന പള്ളിയിൽ ചെന്നാൽ, ഫസല്ലിയാഹ, ആ രണ്ട് നിസ്കാര ഫസല്ലിയാഹ, ആ നിസ്കാരത്തിന് നിങ്ങൾ രണ്ടുപേരും മടക്കുക നിസ്കരിക്കുക. മാഹും, ആ ജമാഅത്തോടുകൂടെ. ഫഇന്നഹ, അപ്പോൾ ആ മടക്കി നിസ്കരിക്കൽ ലക്കുമ, നിങ്ങൾക്ക് രണ്ടുപേർക്കും നാഫിലത്തുൻ, അത് സുന്നത്തായി പരിഗണിക്കപ്പെടുന്നതാണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. അതുപോലെ മറ്റൊരു ഹദീസിൽ അസർ നിസ്കാരം നിർവഹിച്ചതിന് ശേഷം ഒരാൾ പള്ളിയിലേക്ക് കടന്നു വന്നു. അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിച്ചു, മൻ യതസദ്ദഖു അലാ ഹാദാ, ആരാ ഇദ്ദേഹത്തിന് ഒരു സദഖ ചെയ്യുക എന്ന് ചോദിച്ചു. ഫയുസല്ലിയ മാഹു, സദഖ എന്ന് പറഞ്ഞാൽ പണം കൊടുക്കാനല്ല, അദ്ദേഹത്തിന് ഒരു ഹെൽപ്പ് ചെയ്ത് കൊടുക്കുക ജമാഅത്ത് കിട്ടാൻ വേണ്ടിയിട്ട്, അദ്ദേഹത്തെ കൂടെ ഒന്ന് നിസ്കരിക്കാൻ ആരാ തയ്യാറുള്ളത് എന്ന് ചോദിച്ചു. ഫസല്ലാ മാഹു റജുലും, അദ്ദേഹത്തോടുകൂടെ ഒരാൾ തുടർന്ന് നിസ്കരിച്ചു കൊടുത്തു എന്ന ഹദീസുമാണ് ഇതിന് അവലംബമായിട്ട് ഫുഖഹ ഉദ്ധരിച്ചിട്ടുള്ളത്. റവാഹുമ തുർമദി വ ഹസ്സനഹുമ. ഈ രണ്ട് ഹദീസും ഇമാം തുർമദി ഉദ്ധരിക്കുകയും അത് രണ്ടും നല്ല ഹസനായ ഹദീസാണ്, അംഗീകരിക്കാൻ പറ്റിയ ഹദീസാണ് എന്ന് പറയുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ പറഞ്ഞ വാക്യത്തിൽ നിങ്ങൾ രണ്ടുപേരും നിസ്കരിച്ചാൽ എന്ന് പറഞ്ഞ ആ രണ്ട് സ്വല്ലൈത്തുമാ എന്ന് പറഞ്ഞത്, അത് അവര് ഒറ്റക്ക് നിസ്കരിച്ചാലും ആ വാക്ക് പ്രയോഗിക്കാം, നിങ്ങൾ രണ്ടാളും ഒറ്റക്കാണ് നിസ്കരിച്ചതെങ്കിലും, വൽ ജമാ, അതുപോലെ ജമാഅത്തിലാണ് നിസ്കരിച്ചതെങ്കിലും എന്ന അർത്ഥം ഉദ്ദേശിക്കുന്നുണ്ട് എന്നാണ്. എന്നാൽ ചില ആളുകൾ ജമാഅത്തോടുകൂടെ മടക്കാമെന്ന് പറഞ്ഞല്ലോ, എന്നാൽ അവിടെ ഒറ്റക്ക് നിസ്കരിക്കാൻ വന്ന ഒരാൾക്ക് ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് ജമാഅത്താക്കി കൊടുക്കാമോ എന്ന വിഷയത്തിൽ ചിലർക്ക് ആശങ്കകളുണ്ട്. എന്നാൽ മാ ജമാഅത്തിനെന്ന് പറഞ്ഞാൽ ജമാഅത്തോടുകൂടെ മടക്കാം, അല്ല ഒറ്റക്ക് നിസ്കരിക്കുന്ന ഒരാൾക്ക് ജമാഅത്ത് ഉണ്ടാക്കി കൊടുക്കാൻ മടക്കാൻ പറ്റുമോ എന്ന വിഷയം യുഫിമു, ആ ജമാഅത്തോടുകൂടെ എന്ന് പറഞ്ഞത് തോന്നിപ്പിക്കുന്നുണ്ട്, മനസ്സിലാക്കി തരുന്നുണ്ട്. അന്നഹു ലാ യുസ്തഹബ്ബു അൻ യുഹീദഹ മഅ മുൻഫരിദിൻ, മുൻഫരിദിനോടുകൂടെ മടക്കി നിസ്കരിക്കൽ സുന്നത്തില്ല എന്ന് തോന്നിപ്പിക്കുന്നുണ്ടല്ലോ എന്ന ആശങ്ക വന്നപ്പോൾ, ലൈസ മുറാദൻ, അതവിടെ ഉദ്ദേശമല്ല. ബൽ യുസ്തഹബ്ബു ഇആദതുഹ മഅഹു, ഒറ്റക്ക് നിസ്കരിക്കാൻ വന്ന ഒരാൾക്കും ജമാഅത്ത് ഉണ്ടാക്കി കൊടുക്കാൻ വേണ്ടിയിട്ട് മടക്കി നിസ്കരിച്ചു കൊടുക്കൽ സുന്നത്ത് തന്നെയാണ്, ജസ്മൻ, ഉറപ്പായിട്ടും എന്ന് മുഗനി തുടർന്ന് പറയുകയാണ്. ഒലൗക്കാന സ്വല്ല അവ്വലം ഫി ജമാ, അവനെ ആദ്യത്തെ നിസ്കാരം ജമാഅത്തിനായി നിസ്കരിച്ചവനാണെങ്കിലും തിരി, പിന്നീട് ഒറ്റയാനായി നിസ്കരിക്കാൻ വന്ന ഒരാൾക്ക് ജമാഅത്ത് കിട്ടാൻ വേണ്ടി അവനിക്ക് സഹകരിച്ചു കൊടുക്കാം എന്നാണ് പറഞ്ഞത്. എന്നാൽ ഇവിടെ ഫറദ് നിസ്കാരം മടക്കാന്ന് പറഞ്ഞു, വഖ്ത് നിശ്ചയിക്കപ്പെട്ട അഞ്ച് വഖ്ത് നിസ്കാരമാണ് മക്തൂവായ നിസ്കാരം. അപ്പോൾ മക്തൂവായ ഫറദ് നിസ്കാരം ആവർത്തിക്കാം എന്ന് പറഞ്ഞതുകൊണ്ട് മറ്റ് നേർച്ചയാക്കിയ നിസ്കരിക്കാൻ വലിയ പൂതിയുള്ള ആളുകളുടെ അവർക്ക്, അപ്പോൾ അങ്ങനത്തെ ആളുകൾക്ക് ഇനി നേർച്ചയാക്കിയ നിസ്കാരങ്ങൾ
ആവർത്തിക്കാൻ പറ്റുമോ എന്ന ഒരു സംശയം വരാം. എന്നാൽ അവിടെ നേർച്ചയാക്കിയ നിസ്കാരങ്ങൾ ആവർത്തിക്കേണ്ടതില്ല. വഖറജ ബിൽ മക്തൂബത്തി അൽ മന്ദൂറ, ഫർള് നിസ്കാരം ആവർത്തിക്കൽ സുന്നത്താണ് എന്ന് പറഞ്ഞതുകൊണ്ട് നേർച്ച നിസ്കാരം പുറപ്പെട്ടു. കാരണം എന്താ? ഇത് ലാ തുസന്നു ഫീഹൽ ജമാഅ, ആ നേർച്ച നിസ്കാരത്തിൽ ജമാഅത്ത് സുന്നത്തില്ല. അതുപോലെ വസ്വലാത്തുൽ ജനാസത്തി, ജനാസ നിസ്കാരവും മടക്കി നിസ്കരിക്കൽ സുന്നത്തില്ല. അതുപോലെ വൻ നാഫിലത്തുല്ലത്തി ലാ തുസന്നുൽ ജമാഅത്തു ഫീഹ, ജമാഅത്ത് സുന്നത്തില്ലാത്ത മറ്റ് സുന്നത്ത് നിസ്കാരങ്ങളുണ്ടല്ലോ, അതും മടക്കി നിസ്കരിക്കേണ്ടതില്ല. എന്നാൽ അമ്മാമാ തുസന്നു ഫീഹ, ജമാഅത്ത് സുന്നത്തുള്ള സുന്നത്ത് നിസ്കാരങ്ങൾ തറാവീഹ് പോലെയുള്ള, ഫൽ ഖിയാസു, അവിടെ നിയമം കമാഫിൽ മുഹിമാത്തി, മുഹിമാത്തിൽ പറഞ്ഞതുപോലെ അന്നഹ കൽ ഫർളി ഫീ സെന്നിൽ യാദ, മടക്കി നിസ്കരിക്കൽ സുന്നത്താണ് എന്നതിൽ ഫർള് പോലെ തന്നെയാണ് അത് എന്ന് മുഹിമാത്തിൽ പറഞ്ഞിട്ടുണ്ട്. എന്നാൽ ഇങ്ങനെ ജമാഅത്തായി നിസ്കരിക്കാൻ ഒരു താല്പര്യമുള്ള ആൾക്ക് ഒരിടത്ത് ജുമാ നിസ്കരിച്ചു, പിന്നെ അപ്പുറത്തെ ഒരു ജുമാ, അല്ലെങ്കിൽ അവിടെ തന്നെ ഒരു ജുമാ ആവർത്തിച്ച് മടക്കി നിസ്കരിക്കണം എന്ന് പൂതി വന്നാലോ? അമ്മാ സ്വലാത്തുൽ ജുമാഅത്തി, അപ്പൊ ജുമാ നിസ്കാരം, ഫലാത്തു ആദു, അതിനെ ആവർത്തിക്കപ്പെടാൻ പാടില്ല. ലിഅന്നഹ ജുമാ നിസ്കാരം, ലാ തുഖാമു, അത് നിർത്തപ്പെടുകയില്ല. മറത്തൻ ബാദ ഉഖ്ര, ഒരു തവണക്ക് ശേഷം മറ്റൊരു തവണ ഇല്ല, ഒരു മഹല്ലിൽ ഒറ്റ തവണ മാത്രമാണ് അവിടെ നിർത്തേണ്ടത് എന്ന് പറഞ്ഞു. ഇനി ഇവിടെ ഒരു തവണ മാത്രമേ മടക്കേണ്ടതുള്ളൂ എന്ന് പറഞ്ഞല്ലോ. അപ്പോൾ ഒന്നിലേറെ തവണ മടക്കിയാൽ എന്താ എന്ന് പറഞ്ഞതുകൊണ്ട് അവിടെ പണ്ഡിതന്മാരിൽ ചില വിശദീകരിക്കും എന്താണിപ്പോ ഒന്നിലേറെ തവണ മടക്കിയാൽ എന്നതിന് മഹാനായ ഇമാമുൽ ഹറമൈനി റളിയല്ലാഹു അൻഹു പറഞ്ഞ ന്യായം. ഇല്ല, ഒരു തവണ മടക്കിയാൽ മതി എന്ന് പറയാൻ കാരണം, ഒരുപാട് തവണ മടക്കാൻ വേണ്ടി അനുമതി കൊടുത്താൽ ലസിമ ഇസ്തിഗ്റാഖുൽ വഖ്തി, മനുഷ്യനിക്കുള്ള സമയം അല്ലെങ്കിൽ ഓരോ നിസ്കാരത്തിനുള്ള സമയം മുഴുവനും വ്യാപകമാക്കൽ നിർബന്ധമാകും. മടക്കി നിസ്കരിച്ച് നിസ്കരിച്ച് ഇങ്ങനെ ആവർത്തന വിരസത വരും. വലം യുങ്കൽ ദാലിക്ക അനിസ് സലഫി, മുൻഗാമികളെ തൊട്ട് അങ്ങനെ ഒരു ആവർത്തനം റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടില്ല എന്ന് ഫതാവൽ കുബ്രയിൽ മഹാനായ ഇമാം ഇബ്നു ഹജർ അൽ ഹൈതമി റളിയല്ലാഹുഅൻഹു അദ്ദേഹത്തിന് വന്നൊരു ചോദ്യത്തിന് മറുപടിയായിട്ട് കൊടുത്തത് ഒന്നാം വാള്യം 208-ാമത്തെ പേജിൽ കാണാൻ കഴിയും. അപ്പൊ ഇങ്ങനെ നിസ്കരിക്കുമ്പോൾ, ഇങ്ങനെ രണ്ട് നിസ്കാരം ഒരാൾ നിസ്കരിച്ചാൽ അവിടെ ഏതാണ് അവന്റെ ആ ഫർള് നിസ്കാരം എന്നതിനെക്കുറിച്ച് മിൻഹാജ് ഉദ്ധരിക്കുന്നു. വ ഫർളുഹുൽ ഊല, അവൻ നിസ്കരിച്ചയിൽ നിന്നിപ്പോ ഓനക്ക് ഓരോ ദിവസം ചെയ്യേണ്ട ഫർളുണ്ടല്ലോ, ആ ഫർള് നിസ്കാരം അൽ ഊല, അത് ആദ്യം നിസ്കരിച്ചതാണ് അവന്റെ ഫർള്. ഫിൽ ജയ്, മഹാനായ ഇമാം ഷാഫി റളിയല്ലാഹുവിന്റെ ജദീദായ അഭിപ്രായത്തിൽ. എന്നാൽ അപ്പൊ രണ്ടാമത് നിസ്കരിച്ചതിനൊക്കെ എന്താണ് അവൻ നിയ്യത്ത് വെക്കേണ്ടത്? വല്ല സഹു, ഏറ്റവും സഹീഹായ വീക്ഷണത്തിൽ, അന്നഹു, അവൻ എൻ വി ബി സ്ഥാനീയത്തി, രണ്ടാമത് ആവർത്തി നിസ്കരിക്കുമ്പോൾ അവൻ കരുതേണ്ടത് അൽ ഫർള, ഫർള് നിസ്കാരത്തിന് തന്നെയാണ്. ഫർളാക്കപ്പെട്ട നിസ്കാരം മടക്കി നിസ്കരിക്കുന്നു എന്നാണ് അവൻ നിയ്യത്ത് ചെയ്യേണ്ടത് എന്ന് ഇൻഹാജിൽ പറഞ്ഞത് മുഗ്നി ഒന്നാം വാള്യം 233-ാമത്തെ പേജിൽ ഉദ്ധരിച്ചിട്ടുണ്ട്. അപ്പോൾ ഫർള് നിസ്കാരം ആദ്യം ഒറ്റക്ക് നിസ്കരിച്ച ആളാണെങ്കിലും, ജമായത്തായിട്ട് നിസ്കരിച്ച ആളാണെങ്കിലും, പിന്നീട് വലിയൊരു ജമായത്ത് വന്നാലും, അല്ലെങ്കിൽ ഒരു ജമായത്താക്കാൻ വേണ്ടി ഒരാൾ കടന്നു വന്നാലും അയാളെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയുമൊക്കെ ആവർത്തിച്ച് നിസ്കരിച്ചു കൊടുക്കൽ സുന്നത്താണ് എന്നാണ് പറഞ്ഞത്. പക്ഷെ ഒന്നിലേറെ തവണ ആവർത്തിക്കാൻ ന്യായമില്ല. ഇങ്ങനെ നിസ്കരിക്കുമ്പോഴും ആദ്യം നിസ്കരിച്ചതാണ് ഫർളായി പരിഗണിക്കപ്പെടുക. രണ്ടാമത്തേതിന് ഫർളിന്റെ പരിഗണനയില്ല എങ്കിലും നിയ്യത്ത് ഫർളാണ്, ഫർള് നിസ്കരിക്കുന്നു എന്ന് തന്നെ വെക്കണം എന്നാണ് ഈ പറഞ്ഞതിന്റെ ചുരുക്കം. വ ആഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.